ഹായ് കുഞ്ഞുങ്ങളെ, ഇന്നത്തെ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കൂട്ടാതെ കൂട്ടാം എന്ന പാഠഭാഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ചെയ്യുവാൻ തന്നിട്ടുള്ളത് എന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം മനുവും കൂട്ടുകാരും കൂടി സർക്കസ് കാണാൻ പോയ കാര്യങ്ങൾ പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തു. ഇന്ന് നമുക്ക് ചെയ്യേണ്ടത് മാജിക് ഷോ എന്ന പ്രവർത്തനമാണ്. ഹാളിൽ 25 വരികളിൽ കസേരകളുണ്ട്. ഓരോ വരിയിലും 24 കസേരകൾ വീതമാണ് ഉള്ളത്. ഹാളിൽ ആകെ എത്ര കസേരകളുണ്ട്? 20 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. മുഴുവൻ ടിക്കറ്റുകളും വിറ്റു എങ്കിൽ ഒരു വരിയിലെ കാണികളിൽ നിന്നും എത്ര രൂപ ലഭിക്കും? 25 വരിയിൽ നിന്നും. ഈ പ്രവർത്തനം നമുക്കൊന്ന് ചെയ്തു നോക്കാം. നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് ആകെ കസേരകളുടെ എണ്ണമാണ്. ഹാളിൽ 25 വരി കസേരകളുണ്ട്. ഓരോ വരിയിലും 24 എണ്ണമുണ്ട്. അപ്പോൾ ആകെ കണ്ടെത്താൻ 25 × 24. അപ്പോൾ നമുക്ക് 25 × 20 + 25 × 4 എന്ന് കണ്ടെത്താം. 25 × 20 = 500. എങ്ങനെ കിട്ടി? 25 × 2 നമുക്കറിയാം അല്ലേ, 50 ആണെന്ന്. അതിനോടൊപ്പം ഒരു പൂജ്യം ചേർത്താൽ മതി. ഇനി 25 × 4 നമുക്ക് എല്ലാവർക്കും അറിയാം 100 ആണ്. അങ്ങനെ ടോട്ടൽ 600. ഇനി ഇതിൻ്റെ ക്രിയാരൂപം നോക്കാം. നോക്കുക, 25 × 24, താഴത്തെ സംഖ്യ 24, അതിലെ ഒറ്റയുടെ അക്കം, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 4 ആണ്. നമുക്ക് 4 കൊണ്ട് 25 ലെ 5 നെയും 2 നെയും ഗുണിക്കണം. 4 × 5 എത്രയാണ്? 20 ആണ്. അതിൻ്റെ 0 എഴുതി ശിഷ്ടം 2 ഉണ്ട്. 4 × 2 = 8, ശിഷ്ടം 2 കൂടി കൂട്ടുമ്പോൾ 10. ഇനി രണ്ടാമത്തെ സംഖ്യ 24ൽ 10 സ്ഥാനത്തെ സംഖ്യ 2. 2 × 5 ഗുണിക്കുമ്പോൾ 10, ശിഷ്ടം 1. 2 × 2 = 4. 4ഉം 1ഉം, ശിഷ്ടം 1 ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് 5. ഇനി നോക്കുക, ഇപ്പോൾ കിട്ടിയ രണ്ട് സംഖ്യകളും തമ്മിൽ ആഡ് ചെയ്യുകയാണ്, നമ്മൾ കൂട്ടുകയാണ്. 0 താഴെ സംഖ്യകളൊന്നുമില്ല, 0 ഇറക്കി എഴുതി. 10 സ്ഥാനത്ത് 0 + 0 = 0. അടുത്ത സ്ഥാനത്ത് 1 + 5 എത്രയാണ്? 6. അപ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ 600. ഇനി കണ്ടെത്തേണ്ടത് 20 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. മുഴുവൻ ടിക്കറ്റുകളും വിറ്റു എങ്കിൽ ഒരു വരിയിലെ കാണികളിൽ നിന്നും എത്ര രൂപ ലഭിക്കും? 25 വരിയിൽ നിന്നും. ഒരു വരിയിലെ കാണികളിൽ നിന്ന് ലഭിക്കുന്ന തുക 24 × 20. ഒരു വരിയിലെ കസേര 24 ആണ്. ഒരാളിൽ നിന്ന് ലഭിക്കുന്ന തുക 20 ആണ്. ഇത് എങ്ങനെ കണ്ടെത്താം? 24 × 20 എന്നുള്ളത് 24 × 10 + 24 × 10 എന്ന് മനസ്സിൽ, നമ്മളിതെല്ലാം എഴുതി കൂട്ടുകയല്ല, മനസ്സിൽ വിചാരിക്കുകയാണ് വേണ്ടത്. തുടക്കമായതുകൊണ്ടാണ് നമ്മളിത് എഴുതി ചെയ്യുന്നത്. ഇനി 24 × 10 = 240. വീണ്ടും 24 × 10 = 240. 240 × 240 = 480. ഇനി ക്രിയാരൂപം ഒന്ന് നോക്കാം. നോക്കുക, 24 × 20. 20 ലെ 1 × 10 സ്ഥാനം കൊണ്ട് 24 ഗുണിക്കുകയാണ്. ആദ്യം 1 സ്ഥാനത്ത് 0 ആണ്. 0 കൊണ്ട് ഏതൊരു സംഖ്യയും ഗുണിച്ചാലും ഉത്തരം 0 ആണ് ലഭിക്കുക. 0 കൊണ്ട് 4 ഗുണിക്കുന്നു 0. 0 കൊണ്ട് 2 ഗുണിക്കുന്നു 0. ഇനി 20 ൽ 10 സ്ഥാനത്ത് 2 കൊണ്ട് 24 ഗുണിക്കാം. 2 × 4 = 8. 2 × 2 = 4. ഇനി കിട്ടിയ രണ്ട് സംഖ്യകളും തമ്മിൽ കൂട്ടുന്നു. 0 ഇറക്കി എഴുതുന്നു. 0 + 8 = 8. അടുത്ത സംഖ്യ 4 ആണ്, അത് താഴോട്ട് ഇറക്കി എഴുതുന്നു. ആകെ 480. ഇനി 25 വരിയിൽ നിന്ന് കിട്ടിയ തുക കാണാൻ 480 × 25. അതിൻ്റെ സ്റ്റെപ്പ് നോക്കുക, 480 × 20 + 480 × 5. അടുത്ത സ്റ്റെപ്പ് എഴുതിയിരിക്കുന്നത് നോക്കൂ, 48 × 2. 480 × 0 ഉം 2 × 0 ഉം കളഞ്ഞു. നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ആ 0 ചേർത്താൽ മതി. അപ്പോൾ 48 × 2 + 48 × 5. 48 × 2 എത്രയാണ്? 96. 48 × 5 = 240. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ആ നേരത്തെ മാറ്റിവെച്ച 0 എല്ലാം ചേർത്ത് എഴുതുന്നു. 2 0 മാറ്റിവെച്ചായിരുന്നല്ലോ, ആ 0 ചേർത്തു. 96നോടുകൂടി 2 0 ചേർത്തു. 9600 + 2400. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ 12000 കിട്ടും. അടുത്ത പ്രവർത്തനം ക്ലാസ് ലൈബ്രറി. മനുവിൻ്റെ സ്കൂളിൽ ക്ലാസ് ലൈബ്രറികളിൽ ഉപയോഗിക്കാനായി പോക്കറ്റ് ഡിക്ഷണറികൾ വാങ്ങി.
മൂന്നാം ക്ലാസ്സിലേക്ക് 44 എണ്ണവും നാലാം ക്ലാസ്സിലേക്ക് 56 എണ്ണവുമാണ് വാങ്ങിയത് ഒരു ഡിക്ഷണറിയുടെ വില 25 രൂപയാണ് ആകെ എത്ര രൂപയായി ഒരു ഡിക്ഷണറിയുടെ വില 25 രൂപ ആകെ ഡിക്ഷണറികളുടെ എണ്ണം എങ്ങനെ കണ്ടെത്തും അവിടെ തന്നിട്ടുണ്ട് മൂന്നാം ക്ലാസ്സിലേക്ക് 44 ഉം നാലാം ക്ലാസ്സിലേക്ക് 56 ഉം ആണ് അവ തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന ഉത്തരമാണ് ആകെ ഡിക്ഷണറികളുടെ എണ്ണം 44 കൂട്ടണം 56 സമം 100 ഇനി ആകെ വില കണ്ടെത്താൻ 25 ഗുണം 100 നമുക്കറിയാം 25 നെ 100 കൊണ്ട് ഗുണിക്കുന്നതിനു പകരം 2 പൂജ്യം ചേർത്താൽ മതി അപ്പോൾ 2500 രൂപ അടുത്ത പ്രവർത്തനം മണക്കണക്കായി കണ്ടെത്തു എന്നതാണ് നമുക്ക് അതിന്റെ ഉത്തരങ്ങൾ നോക്കാം ഒന്നാമത്തേത് 15 ഗുണം 98 അധികം 15 ഗുണം 2 ആൻസർ 1500 എങ്ങനെയാണ് 98 നോടൊപ്പം 2 കൂട്ടിയാൽ 100 ആണല്ലോ അതുകൊണ്ട് 15 ഗുണം 100 കണ്ടാൽ മതി അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തേ നോക്കൂ 25 ഗുണം 92 അധികം 25 ഗുണം 8 92 നോടൊപ്പം 8 കൂട്ടിയാൽ 100 കിട്ടും അപ്പോൾ 25 ഗുണം 100 കണ്ടാൽ മതി അടുത്തേ നോക്കൂ 45 ഗുണം 88 അധികം 45 ഗുണം 12 മുൻകണക്കുകൾ ചെയ്തതുപോലെ തന്നെയാണ് 88 നോട് കൂടി 12 കൂട്ടിയാൽ എത്ര കിട്ടും 100 കിട്ടും അപ്പോൾ 45 ഗുണം 100 4500 അടുത്തത് നോക്കൂ 12 ഗുണം 998 അധികം 12 ഗുണം 2 അവിടെ 998 നോട് കൂടി 2 കൂട്ടിയാൽ 1000 ലഭിക്കും അപ്പോൾ 12 ഗുണം 1000 12000 അടുത്തത് 26 ഗുണം 992 അധികം 26 ഗുണം 8 992 നോട് കൂടി 8 കൂട്ടിയാൽ 1000 ലഭിക്കും 26 ഗുണം 1000 26000 അടുത്തത് 125 ഗുണം 98 അധികം 125 ഗുണം 2 98 നോട് 2 ചേർത്താൽ 100 ലഭിക്കും 125 ഗുണം 100 12500 സ്വാതന്ത്ര്യദിനം നമ്മുടെ വിദ്യാലയത്തിലെ 627 കുട്ടികൾക്കും പിടിഎ ത്രിവർണ പതാക നൽകിയിട്ടുണ്ട് ഹെഡ്മാസ്റ്ററുടെ പ്രസംഗം ശ്രദ്ധിച്ചല്ലോ കുട്ടികൾക്ക് നൽകിയ പതാക ഒന്നിന് 7 രൂപ ചിലവായി പിടിഎക്ക് ഈ ഇനത്തിൽ ആകെ എത്ര രൂപ ചിലവായി എങ്ങനെ കണ്ടെത്തും 627 പതാകയ്ക്ക് 7 രൂപ വെച്ച് ആകെ ചിലവ് കണ്ടെത്താൻ 627 ഗുണം 7 എത്രയാണെന്ന് കണ്ടുപിടിക്കണം നോക്കൂ 627-നെ 627 ഇങ്ങനെ വിഭജിച്ചിരിക്കുന്നു ഇനി 600 ഗുണം 7 എത്രയാണ് 4200 20 ഗുണം 7 140 7 ഗുണം 7 49 ഇനി ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ നമുക്ക് 4389 എന്ന ഉത്തരം ലഭിക്കുന്നു ഇതുതന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത് 7 കൊണ്ട് 7നെ ഗുണിച്ചു 49 7 കൊണ്ട് 20നെ ഗുണിച്ചു 140 7 കൊണ്ട് 600നെ ഗുണിച്ചു 4200 ടോട്ടൽ 4389 ഇനി ക്രിയാരൂപം നോക്കുക 627 ഗുണം 7 7 ഗുണം 7 49 അതിൽ 9 എഴുതിയിരിക്കുന്നു ശിഷ്ടം 4 മുകളിൽ എഴുതിയിരിക്കുന്നു 7 ഗുണം 2 14 14 ഉം ഈ 4 ഉം കൂട ചേർത്ത് 18 ശിഷ്ടം 1 7 ഗുണം 6 42 ഉം ശിഷ്ടം 1 ഉം കൂട ചേർത്ത് 43 എന്ന് ഉത്തരം ലഭിക്കുന്നു അപ്പോൾ നമുക്ക് ആകെ കിട്ടിയ ഉത്തരം 4389 ഇത് ക്ലാസ്സിൽ ഇന്ന് ചെയ്തതാണ് ഓക്കേ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്ക് ചെയ്യുവാനായി തന്നത് പ്രവർത്തനങ്ങൾ മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം ഹായ് പറയുവാൻ പറഞ്ഞിരിക്കുന്ന കുട്ടികളുടെ പേര് മലയാളവും ഇംഗ്ലീഷും ക്ലാസ്സുകളിൽ പറയുന്നതായിരിക്കും ഈ ക്ലാസ്സുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും ഉണ്ട് അപ്പോൾ എല്ലാ കുട്ടികളും ചിലപ്പോൾ അത് കേട്ടു എന്നിരിക്കില്ല അതുകൊണ്ട് മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും ക്ലാസ്സുകളിൽ എല്ലാവരുടെയും പേര് വായിക്കുന്നതാണ് എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു